നമുക്കിന്ന് ഇംഗ്ലീഷിലെ ഹോമോഫോൺസ് എന്താണെന്ന് മനസ്സിലാക്കാം. അതായത് നമുക്കൊരു വാക്ക് കേൾക്കുമ്പോൾ അതിന്റെ സ്പെല്ലിംഗ് ഒരുപോലെയാന്ന് തോന്നും, പക്ഷെ അതിന്റെ സ്പെല്ലിംഗും ഡിഫറെന്റ് ആണ്, മീനിങ്ങും ഡിഫറെന്റ് ആണ്. അതാണ് ഹോമോഫോൺസ്. ആർ വേർഡ്സ് ദാറ്റ് സൗണ്ട് ദ സെയിം ബട്ട് their spelling and meaning are different. That is homophones. Homo means same, phone means sound. So homophones, same sound, different spelling plus different meaning. നമുക്ക് എക്സാമ്പിൾ നോക്കാം. SEAC and SEEC. SEAC എന്താണ്? കടൽ. We went to the sea yesterday. SEEC എന്താണ്? കാണുക. I can see the birds flying. Okay. അടുത്ത എക്സാമ്പിൾ നോക്കിക്കേ. Write and write. RIGST right and WRIT right. പല കുട്ടികളും തെറ്റിച്ച് RIGSTക്ക് പകരം WRIT ഒക്കെ എഴുതുന്ന കുട്ടികളുണ്ട്. അപ്പൊ അതിനകത്ത് യു ആർ റൈറ്റ്, അവിടെ എന്താണ്? ശരി. RIGST നിങ്ങൾ പറയുന്നത് ശരിയാണ്, നിങ്ങൾ ശരിയാണ്. അതേസമയത്ത് പ്ലീസ് റൈറ്റ് യുവർ നെയിം ഹിയർ, അവിടെ എന്താണ്? WRITE. ഓക്കെ. അപ്പൊ ഹോമോഫോൺസ് മീൻസ് സെയിം സൗണ്ട്, ഡിഫറെന്റ് സ്പെല്ലിംഗ് ആൻഡ് മീനിങ്. എക്സാമ്പിൾ നമുക്ക് നോക്കാം. നോ നോ, NO നോ, KNOW നോ, SUN sun, SON sun, FLOUR floor, FLOWR floor. Okay, thank you. Mentor School of English, the Pioneer Institute in Wycombe for IELTS, OET, German and PTE.